ഹലോ, എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിരിക്കുന്നോ? ഞാൻ ദാ ഇവിടെ ഒരു വാക്കിന് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ മാറ്റം വരുത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, വളരെ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒരു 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 പുതിയ സ്റ്റാർട്ട് എന്നൊക്കെ പറയാം, അങ്ങനെ തുടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ഹെൽത്ത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഒരു ബെറ്റർ ലൈഫ് ആവാനായിട്ടുള്ള ഒരു ചിട്ടയായിട്ടൊക്കെ കുറച്ചും കൂടിയൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിതുപോലെ ഒരു വാക്കിനൊക്കെ വരാറുണ്ട്. ഒരു ഈവനിങ് വാക്കാണ് പൊതുവേ വരാറ്. ഇതിപ്പോൾ മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് അങ്ങനെയൊക്കെ ആയിട്ട് ഒരു എക്സസൈസും യോഗ, അതുപോലെ സൂംബ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നൊരു കാര്യമാണിതും. അപ്പോൾ അങ്ങനെ ഒരു വാക്കിനൊക്കെ വന്നിരിക്കുകയാണ്. അത് ഒരു ഫ്രഷ്നെസ് ആണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ ഒരു ഫ്രഷ് ഫീലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ബോറടിച്ചിരിക്കുന്നവരാണ്, ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളിലും കുറച്ച് സ്ട്രെസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ഡിപ്രസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ട്രാവലോ അല്ലെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് പേരെ കാണുമ്പോഴൊക്കെ അത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ നമുക്കൊരു ഫ്രഷ് സ്റ്റാർട്ട് അല്ലെങ്കിൽ ഒരു ഫ്രഷ് ഫീലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയും കൂടെ അതും കൂടെ ഒരു ഉദ്ദേശം ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മുടെ ഒരു സെൽഫ് ലവ് എന്നൊക്കെയുള്ള പോലെ നമുക്ക് വേണ്ടി കുറച്ച് സമയം വെറുതെ ഇങ്ങനെ ഒന്ന് നടക്കുക, ഒന്ന് കാറ്റൊക്കെ കൊണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നടക്കാനൊക്കെ നല്ല ഒരു സുഖമുള്ള ക്ലൈമറ്റാണ്. നമുക്ക് അത്ര ചൂടൊന്നും ഇല്ലല്ലോ, തണുവാണ്, ബെറ്റർ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റൊക്കെയാണ്. അങ്ങനെ അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഒരു ചെറിയൊരു കഥ പറഞ്ഞാലോ. കഥ കേൾക്കാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു കഥ പറഞ്ഞുതരാം കേട്ടോ. കഥ എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മളൊന്ന് വെറുതെ ചിന്തിക്കേണ്ട ഒരു കഥയും കൂടിയാണ്. നമ്മുടെ ലൈഫൊക്കെ എത്ര ഷോർട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ ഓടുന്നത് എന്തിൻ്റെ പുറകെയാണെന്നൊക്കെ ഒന്ന് ആലോചിക്കേണ്ട ഒരു കഥയും കൂടെയാണ്. അപ്പോൾ നമുക്ക് കഥ തുടങ്ങാം. ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് തൻ്റെ ശിഷ്യൻ ചോദിച്ചു, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എല്ലാവർക്കും ഏകദേശമൊക്കെ ഒരുപോലെയൊക്കെ തന്നെയാണല്ലോ, അല്ലെങ്കിൽ ഒരേ സമയങ്ങളിൽ പലരുടെയും ലൈഫിൽ പല കാര്യങ്ങളുമൊക്കെ ഒരുപോലെ തന്നെയാണല്ലോ നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്ര ഭംഗിയായിട്ട് ഇത്ര മനോഹരമായിട്ട് നമ്മുടെ ദൈവം എങ്ങനെയാണ് ഒരു മനുഷ്യനെ ഇതുപോലെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യനെ എന്നല്ല പൊതുവേ ജീവജാലങ്ങളെയൊക്കെ ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് അങ്ങക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ തൻ്റെ ശിഷ്യൻ്റെ ഇത്ര ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടുള്ള ആ ഒരു ചോദ്യം കേട്ടിട്ട് ഗുരു പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം നിനക്ക് ദൈവം എങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മനുഷ്യൻ്റെ ഈ ജീവിതം, ഒരു ലൈഫ് സ്പാൻ എന്നൊക്കെ പറയണത് എങ്ങനെയാണ് ഏകദേശമൊക്കെ ഏറെക്കുറെയൊക്കെ ഒരുപോലെ എല്ലാ മനുഷ്യർക്കും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗുരു പറഞ്ഞു, ദൈവം ആദ്യം സൃഷ്ടിച്ചത് ഒരു നായയാണ്. നായയെ സൃഷ്ടിച്ചിട്ട് ദൈവം പറഞ്ഞു, നിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ നിൻ്റെ യജമാനൻ്റെ വീടിൻ്റെ മുമ്പിലിരുന്ന് അവിടെ പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ നോക്കി കുരയ്ക്കുക, അതാണ് നിൻ്റെ ജോലി. മറ്റുള്ളവരെ നോക്കി, അന്യരായിട്ടുള്ള ആര് വന്നാലും അവരെ നോക്കി കുരയ്ക്കുക എന്നുള്ളതാണ് നിൻ്റെ ജോലി എന്ന് പറഞ്ഞു. നിനക്ക് ഞാൻ ജീവിതമായിട്ട് ഒരു 20 വർഷത്തെ ജീവിതം തരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നായ പറഞ്ഞു, എപ്പോഴും ആര് വന്നാലും അവരെ നോക്കി കുരയ്ക്കലല്ലേ എൻ്റെ ജോലി, അതിന് വേണ്ടിയിട്ട് 20 വർഷം കുറച്ച് കൂടുതലാണ്, എനിക്ക് 20 വർഷം വേണ്ട, 10 വർഷം മതി, 10 വർഷം അങ്ങ് തിരിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞു, ശരി, നിനക്ക് 10 വർഷം മതിയെങ്കിൽ 10 വർഷം മതി, ഞാൻ ബാക്കി 10 വർഷം തിരിച്ചെടുത്തേക്കാം എന്ന് പറഞ്ഞു. പിന്നീട് ദൈവം സൃഷ്ടിച്ചത് ഒരു കുരങ്ങനെയാണ്. കുരങ്ങനെ സൃഷ്ടിച്ചിട്ട് ദൈവം പറഞ്ഞു, നിനക്ക് ഞാനൊരു 20 വർഷത്തെ ജീവിതം തരുന്നു. നീ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുസൃതികളുമൊക്കെ കാണിച്ച് ബാക്കിയുള്ള എല്ലാവരെയും ചിരിപ്പിക്കുക, അതാണ് നിൻ്റെ ജോലി. നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ആകെ അത് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. കുറച്ച് കുസൃതികളും അതുപോലെ ഓരോ ട്രിക്സൊക്കെ കാണിച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാരെയും ബാക്കിയുള്ള ജീവജാലങ്ങളെയൊക്കെ ഒന്ന് ചിരിപ്പിച്ച് നടന്നാൽ മതി. അതിന് 20 വർഷം നിനക്ക് ഞാൻ ലൈഫ് തരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുരങ്ങൻ തിരിച്ചു പറഞ്ഞു, ഇങ്ങനെ ഏത് സമയവും ചിരിപ്പിച്ച് നടക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ 20 വർഷം എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്, എനിക്ക് അത്രയൊന്നും വേണ്ട, കാരണം എപ്പോഴും ഇങ്ങനെ ചിരിപ്പിച്ച് നടക്കുകയല്ലേ വേണ്ടൂ, അതുകൊണ്ട് തന്നെ 10 വർഷത്തെ ജീവിതം എനിക്ക് മതിയെന്ന് കുരങ്ങൻ തിരിച്ചു പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞു, ശരി, നിനക്ക് 10 വർഷം മതിയെങ്കിൽ 10 ഞാൻ തിരിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദൈവം പിന്നീട് ഒരു പശുവിനെയാണ് സൃഷ്ടിച്ചത്. പശുവിനോട് ദൈവം പറഞ്ഞു, നിൻ്റെ കർഷകനായ യജമാനൻ്റെ കൂടെ കൃഷിയിടങ്ങളിലൊക്കെ പോയി അദ്ദേഹത്തിന് വേണ്ടി പണിയെടുത്ത് കൊടുക്കണം. അതുപോലെ തന്നെ പശുക്കിടാങ്ങളെയൊക്കെ ജന്മം നൽകി പാലൊക്കെ കൊടുത്ത് കർഷകൻ്റെ ആ ഒരു ജീവിത സാഹചര്യങ്ങളും അല്ലെങ്കിൽ ജീവിതത്തിനൊക്കെ ഒരു ഉയർച്ച വരാനായിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി നിനക്ക് 60 വർഷത്തെ ജീവിതം ഞാൻ തരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പശു പറഞ്ഞു, 60 വർഷം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്, കാരണം 60 വർഷം ഞാനിങ്ങനെ പണിയെടുത്ത് ജീവിക്കണ്ടേ, അതുകൊണ്ട് തന്നെ എനിക്ക് 20 വർഷം മതി. കുരങ്ങനും അതുപോലെ നായയും ഒക്കെ ചെയ്തതുപോലെ എനിക്കും അത്രയൊന്നും ജീവിതം വേണ്ട, ദൈവം തന്ന അത്രയും ജീവിതം വേണ്ട, 20 വർഷത്തെ ജീവിതം മതി, ബാക്കി 40 വർഷം അങ്ങ് തിരിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞു. ദൈവം പറഞ്ഞു, ശരി, 40 വർഷം ഞാൻ തിരിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നു. മനുഷ്യനോട് ദൈവം പറഞ്ഞു, നീ നിൻ്റെ ജീവിതം സുഖമായി
സുഖമായി ജീവിച്ചോളൂ, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ഭക്ഷണം കഴിച്ച് ഉറങ്ങി കളിച്ച് ചിരിച്ച് രസിച്ച് ജീവിച്ചോളൂ, അതിനു വേണ്ടി ഞാൻ നിനക്ക് 20 വർഷത്തെ ജീവിതം തരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മനുഷ്യൻ ദൈവത്തോട് പറഞ്ഞു, അയ്യോ 20 വർഷം പോരാ, എനിക്ക് കുറച്ചുകൂടി ജീവിതം കൂടുതൽ തരണം എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഇഷ്ടമാണ് കളിച്ച് ചിരിച്ച് രസിച്ച് ജീവിക്കാൻ, അതുകൊണ്ട് തന്നെ കുറച്ച് ജീവിതം കൂടുതൽ തരണം എന്ന് പറഞ്ഞു. ദൈവത്തിന് ഇത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. കാരണം നായയും കുരങ്ങനും പശുവും എല്ലാം ജീവിതം ഇത്രയും വേണ്ട എന്ന് പറഞ്ഞ് കട്ട് ഷോട്ട് ചെയ്തതാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യൻ കൂടുതൽ വെച്ചപ്പോൾ ദൈവത്തിന് വളരെ സന്തോഷമായി. മനുഷ്യൻ പറഞ്ഞു, ഈ നായയും കുരങ്ങനും അതുപോലെ പശുവും ബാക്കി വേണ്ട എന്ന് പറഞ്ഞ ജീവിതങ്ങൾ എനിക്ക് തരണം. നായ 10 വർഷം വേണ്ട എന്ന് പറഞ്ഞു, കുരങ്ങൻ 10 വർഷം വേണ്ട എന്ന് പറഞ്ഞു, പശു 40 വർഷം വേണ്ട എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ആ ബാക്കിയുള്ള 60 വർഷം എനിക്ക് തരണം എന്ന് പറഞ്ഞു. ദൈവം പറഞ്ഞു, ശരി, ബാക്കിയുള്ള 60 വർഷം നീ എടുത്തോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യജീവിതം ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം അല്ലേ, ആദ്യത്തെ 20 വർഷം എന്ന് പറയുന്നത് അവർ അവരുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ സുഖമായി തന്നെ കളിച്ച് ചിരിച്ച് രസിച്ച് ഭക്ഷണം കഴിച്ച് വേറെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും അധികമില്ലാതെ നമ്മുടെ ആ 20 വർഷം ആ ജീവിതം അങ്ങനെ നമുക്ക് കടന്നു പോകുന്നു. മനുഷ്യജീവിതത്തിൻ്റെ അടുത്ത 40 വർഷം എന്ന് പറയുന്നത് പശുവിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ആ ജീവിതം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് സഫർ ചെയ്തിട്ടും അല്ലെങ്കിൽ ജോലി ചെയ്തിട്ടും പണിയെടുത്തിട്ടും ഒക്കെ ഒരു 40 വർഷത്തോളം മനുഷ്യജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് കുടുംബത്തിന് വേണ്ടി തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളോടുകൂടി തന്നെയാണ് പണിയെടുത്താണ് ആ ഒരു 40 വർഷം എന്ന് പറയുന്നത് കടന്നു പോകുന്നത് അല്ലേ. അടുത്ത 10 വർഷം കുരങ്ങൻ്റെ 10 വർഷമാണ്. അതായത് നമ്മൾ നമ്മുടെ പേരക്കുട്ടികളെയൊക്കെ കളിപ്പിച്ച് ചിരിപ്പിച്ച് അവരെ ഒന്ന് ചിരിപ്പിച്ച് എപ്പോഴും അങ്ങനെ ജീവിക്കുന്ന ഒരു 10 വർഷമാണ് പിന്നത്തെ മനുഷ്യജീവിതത്തിലെ 10 വർഷം എന്ന് പറയുന്നത്. അടുത്ത 10 വർഷമോ വളരെയധികം പ്രായമായി നമ്മളുടെ വീടിൻ്റെ ഒരു മുമ്പിൽ നമ്മൾ എപ്പോഴും വരുന്നവരോടൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ദേഷ്യപ്പെട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു 10 വർഷമാണ് അവസാനത്തെ 10 വർഷം. അത് നായയുടെ 10 വർഷമാണ് അല്ലേ. അവരുടെ ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള പോലെ തന്നെ നമ്മൾ ഒരു ഓൾഡ് ഏജ് എന്ന് പറയുന്ന സമയം, നമ്മുടെ ജീവിതത്തിലെ അവസാന സമയങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീടിൻ്റെ മുമ്പിലിരുന്ന് കുറച്ച് ദേഷ്യത്തോടെയും പല കാര്യങ്ങളും ഓർത്ത് ഒരു കുറ്റബോധമൊക്കെ തോന്നുന്ന ഒരു പ്രായം കൂടിയാണെന്ന് പറയാം. ഇതാണ് ജീവിതം എന്ന് പറയുന്നത്. എല്ലാവരുടെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. ഒരുവിധം എല്ലാവരുടെയും നോക്കുകയാണെങ്കിൽ ഈ ഒരു ലൈഫ് സ്പാൻ തന്നെയാണ് ജീവിതത്തിൽ. ആ ഒരു 80 വർഷത്തെ ലൈഫ് സ്പാൻ എടുക്കുകയാണെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ ശരാശരി ഒരു മനുഷ്യൻ്റെ ലൈഫ് സ്പാൻ എടുക്കുകയാണെങ്കിൽ എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനത്തെ കാലഘട്ടങ്ങളാണ്. ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോൾ എന്തിൻ്റെ പുറകെയാണ് ഓടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചിന്തിച്ചാൽ അറിയാം അല്ലേ. ഒന്നുമില്ല, നമ്മളൊരു 100 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ഈ ഭൂമിയിൽ ആരെങ്കിലും ഓർക്കുമോ? അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ, ഇപ്പോൾ നമ്മുടെ വീടായാലും നമ്മൾ എന്താണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് നമ്മൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഒരു പൊടി പോലും ആ ഒരു സമയത്തൊന്നും ഉണ്ടാവില്ല അല്ലേ. ആദ്യം നമ്മൾ മരിച്ച ഒരു 30 കൊല്ലമൊക്കെ മാക്സിമം ആരെങ്കിലുമൊക്കെ നമ്മളെ ഓർത്തേക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഫോട്ടോ ഒക്കെ ചിലപ്പോൾ വീട്ടിലുണ്ടായേക്കാം. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് പോലും ആർക്കും അറിയുന്നുണ്ടാവില്ല. നമുക്ക് തന്നെ നമ്മുടെ മുതുമുത്തശ്ശന്മാരുടെ പേരോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാവോ? അതുപോലെ തന്നെയാണ് നമ്മുടെയും കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ജീവിതത്തിൽ എന്തിൻ്റെ പുറകെയാണ് ഓടുന്നത്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും ഓരോരുത്തരും നമ്മൾ ചിന്തിക്കുന്നുണ്ട് ഇടയ്ക്കെങ്കിലും. എന്നാലും നമ്മൾ അതൊന്നും നമ്മൾ ഡൈവേർട്ട് ചെയ്യാതെ വീണ്ടും അതേപോലെ തന്നെയാണ് പോകുന്നത്. എന്തൊക്കെയോ സമ്പാദിക്കാനായിട്ട് ഓടുന്നു, അല്ലെങ്കിൽ നമ്മുടെ സമയം മുഴുവൻ ആർക്കൊക്കെയോ വേണ്ടി കളയുന്നു അല്ലേ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നിർത്തി ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് ചിന്തിക്കണം. ആ ഉള്ള ഒരു സമയം, ഒരു മിനിറ്റ്, അടുത്തൊരു മിനിറ്റിൽ എന്ത് സംഭവിക്കുന്നു പോലും അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഉള്ള സമയങ്ങളിൽ മാക്സിമം സന്തോഷമായിട്ടിരിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുക അല്ലേ. നമുക്ക് ഉള്ള ഒരു 10 കൊല്ലം ആയുസുള്ളൂ, അല്ലെങ്കിൽ ഇനി അടുത്ത ഒരു വർഷത്തേക്ക് നമ്മൾ ജീവിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒരു വർഷം സന്തോഷമായി ജീവിച്ചുകൂടെ? അപ്പോൾ സന്യാസി ശിഷ്യന് പറഞ്ഞു കൊടുത്ത ഈ ഒരു കഥ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് തന്നെയാണ് അല്ലേ. അപ്പം എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക. പുതിയൊരു ലൈഫൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഒരുപാട് ദേഷ്യമോ വാശിയോ ഒക്കെ വെച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മറക്കുക. ആരോടാണ് നമ്മൾ ദേഷ്യം കാണിക്കുന്നത് അല്ലേ? നമ്മൾ ദേഷ്യപ്പെടുന്ന ആൾക്കാർ നാളെ ഇല്ല എന്ന് അറിയുമ്പോൾ നമുക്ക് വളരെയധികം വിഷമമാണ്. ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമുക്ക് വെറുപ്പുള്ള അല്ലെങ്കിൽ ദേഷ്യമുള്ള ഒരാൾ നാളെ തൊട്ട് ഇല്ല, അല്ലെങ്കിൽ അയാൾ ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് അതൊന്ന് കോംപ്രമൈസ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അവരോടൊന്ന് സംസാരിക്കാമായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോവും. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ മനസ്സിൽ ദേഷ്യമോ വാശിയോ ഒന്നും ചിന്തിക്കാതെ, ഒരുപാട് ഒന്നിൻ്റെയും പുറകെ ഓടാതെ, നമുക്കുള്ള ജീവിതം സന്തോഷമായിട്ട് നിങ്ങൾക്ക് എന്താണോ സന്തോഷം തരുന്നത് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. യാത്രകൾ പോവുക, പല കാര്യങ്ങളും കാണുക, പല ലൈഫും ഒബ്സർവ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ചെറിയ കഥയായിരുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മച്ച് ലവ് ആൻഡ് ഗോഡ് ബ്ലെസ് ഫ്രം മീ ആൻഡ് മൈ വേൾഡ്.